വിശ്വാസ ജീവിതം ഒരു പടകാണെങ്കിൽ ആ പടകിൽ ഏറിയുള്ള യാത്ര സിയോൻ നഗരിയിലെ തുറമുഖത്തിലേക്കാണ്. എൻ്റെ ദൃഷ്ടികൾ സദാസമയവും വിശ്വാസത്തിൻ്റെ നായകനിൽ തന്നെ തറഞ്ഞിരിക്കും. അലറിയടുക്കുന്ന അലകളുടെ ഗതിവേഗമോ ചുഴികളോ മലരികളോ ഒന്നും എൻ്റെ കണ്ണിൽ പെടുന്നതേയില്ല. കാരണം സമസ്ത പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടികർത്താവായ ദൈവം എൻ്റെ സമീപത്തുണ്ട്. ആലപിക്കുന്നവരുടെയും ആസ്വദിക്കുന്നവരുടെയും മനസ്സിൽ ആശ്വാസത്തിൻ്റെ കുളിർമഴ ഒരുപോലെ ചൊരിയുന്ന ഇത്തരം ബഹുദശം ആശ്വാസ ഗാനങ്ങളുടെ രചയിതാവാണ് സഹോദരൻ ജോർജ് പീറ്റർ ചിറ്റൂർ. ക്രൈസ്തവ കൈരളിയുടെ കീർത്തനകാരന്മാരിൽ 4ാം തലമുറക്കാരൻ. വളരെ സമ്പന്നമായ ഒരു കീർത്തന സംസ്കാരം നമുക്കുണ്ട്. എങ്കിലും ആ പൈതൃകത്തിൻ്റെ ചൈതന്യവും തനിമയും ചോർന്നു പോകാതെ തൻ്റെ ഗാനങ്ങളുടെ ഭക്തി സാന്ദ്രതയും ഭാവസുഭഗതയും കാത്തുസൂക്ഷിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. MEC, TKS എന്നീ കവിദ്വയങ്ങളെ അനുധാവനം ചെയ്യുകയായിരുന്നു ഗാനവീഥിയിൽ ജോർജ് പീറ്റർ. അത് അത്ര സുഖകരമായൊരു പ്രയാണമല്ല. പൂർവന്മാരുടെ മഹത്വവുമായിട്ടായിരിക്കും എപ്പോഴും താരതമ്യം ചെയ്യപ്പെടുക. എങ്കിലും ഭയാശങ്ക ലേശമില്ലാതെ ദൈവിക ദൗത്യം ഏറ്റെടുക്കുവാൻ ധീരത കാണിച്ചു ഈ ഭക്തകവി. എന്ന് മാത്രമല്ല, ഏറെ വൈകാതെ തൻ്റെ സഞ്ചാരത്തിനായി സ്വന്തമായി ഒരു ചാല് ഒരുക്കിയെടുക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് വേണം പറയുവാൻ. വല്ലാത്ത ജീവിത പ്രതിസന്ധിയിൽ കഴിയുന്നവർക്കും പ്രശ്നങ്ങളുടെ നീർച്ചുഴിയിൽ നിബന്ധിച്ചവർക്കും GP ഗാനങ്ങൾ കേൾക്കുന്ന മാത്രയിൽ തന്നെ ആശ്വാസത്തിൻ്റെ പുതുവഴികൾ തുറന്നു വരുന്നതായി അനുഭവപ്പെടും. മാത്രമല്ല, പച്ചയായ പുൽപ്പുറങ്ങളിലേക്കും സ്വച്ഛതയുള്ള ജലാശയത്തിലേക്കും തങ്ങളെ നയിക്കുന്ന ആ നല്ല ഇടയൻ്റെ ദൃശ്യം അവരുടെ കൺമുന്നിൽ തെളിയുകയും ചെയ്യും. വിശ്വാസ ജീവിത പടകിൽ സ്തുതിപ്പീൻ സ്തുതിപ്പീൻ, ശ്രീയേശുവെന്നെ സ്നേഹിച്ചല്ലോ, കർത്താവിലെന്നും എൻ്റെ ആശ്രയം, യേശുവെനിക്കത്ര നല്ലവനാം, എനിക്കൊത്താശ വരും പർവ്വതം, നിന്നിഷ്ടം ദയവായിടട്ടെ എന്നിങ്ങനെയുള്ള എണ്ണം പറഞ്ഞ ഗാനങ്ങളിലൂടെ കീർത്തന ലോകത്തെ അദ്ദേഹം ഉർവരമാക്കി. ഭക്തികീർത്തനങ്ങളെ സംസ്കൃത പദാവലികളുടെ നാലുകെട്ടിൽ നിന്നും ജനസാമാന്യത്തിൻ്റെ ഇടയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നതാണ് ഈ കവിയുടെ മറ്റൊരു സവിശേഷത. ഒരു നറു പുഞ്ചിരിയോടെ മനസ്സിൻ്റെ കവാടത്തിൽ തന്നെ കുടിയിരിക്കുന്ന ഈണങ്ങളിലേക്ക് സുന്ദരവും ലളിതവുമായ പദങ്ങൾ അദ്ദേഹം ഇണക്കിച്ചേർത്തു. പ്രാസത്തിൻ്റെ പ്രസാദം കവി പോലും അറിയാതെ ഒട്ടുമിക്ക ഗാനങ്ങളിലും ഇടം പിടിച്ചു. വൈവിധ്യങ്ങളായ ആശയങ്ങൾ GP ഗാനങ്ങളിൽ പ്രകടമാണ്. എങ്കിലും ആശ്വാസത്തിൻ്റെ ഒരു നനുത്ത ഉറവ എല്ലാ പാട്ടുകളുടെയും അന്തർധാരയായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആശ്വാസ ഗാനങ്ങൾ എന്ന് ഈ കീർത്തന ശേഖരത്തെ നമുക്ക് സംബോധന ചെയ്യാം. എന്നെ കരുതുവാൻ കാക്കുവാൻ പാലിപ്പാൻ യേശു എന്നു മതിയായി. എന്റെ ജീവിതത്തിൽ 1970 ഉണ്ടായ അനുഭവമാണ് ഈ ഗാനത്തിന്റെ ഉറവിടം. ഒരു ഗ്രാമത്തിൽ പോയി തിരിച്ച് ചിറ്റൂർ പട്ടണത്തിൽ വന്നപ്പോഴ് അനേക സൈക്കിൾ ഒരു സ്ഥലത്ത് നിരത്തി വെച്ചിരിക്കുന്നു. ആ കൗതുക കാഴ്ച കാണുവാൻ ഞാനും അങ്ങോട്ട് പോയി. എന്റെ സൈക്കിള് പോലെ പിടിച്ചു. അന്ന് മുനിസിപ്പാലിറ്റിയിൽ 5 രൂപ സൈക്കിളിന് ടാക്സ് അടയ്ക്കണം. എന്റെ കയ്യിൽ 1 രൂപ പോലും ഇല്ല. അടുത്ത വലിയുള്ള കടയിൽ ചെന്ന് 5 രൂപ കട ചോദിച്ചു, ലഭിച്ചില്ല. വളരെ വിഷമിച്ച് ഉള്ളിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ബെഞ്ചിൽ ഇരിക്കുമ്പോഴേ പോസ്റ്റ്മാൻ ദൂരത്ത് എന്നെ കാണുകയും ഒരു മണി ഓർഡർ പാസ്റ്റർ സാറിനുണ്ട് എന്ന് പറയുകയും ചെയ്തു. 100 രൂപ ഒപ്പിട്ട് വാങ്ങി 2 രൂപ അദ്ദേഹത്തിനും 5 രൂപ സൈക്കിൾ ടാക്സ് അടച്ച് ഭവനത്തിലേക്ക് പോകുമ്പോൾ ഹൃദയം വല്ലാതെ സന്തോഷിച്ചെന്ന് മാത്രമല്ല, കർത്താവിന്റെ കരുതൽ ഓർത്ത് സ്തോത്രം ചെയ്തുകൊണ്ടാണ് പോയത്. അന്നൊരു തീരുമാനം ചെയ്തു, ഇനി ആരോടും കടം ചോദിക്കുകയോ വാങ്ങുകയില്ല. കഴിഞ്ഞ
കാലങ്ങളിൽ ഉണ്ടായ തീവ്രമായിരിക്കുന്ന പല പ്രയാസങ്ങളുടെ നടുവിലും കഴിഞ്ഞ 48 വർഷം മുൻപെടുത്ത തീരുമാനം നിവർത്തിക്കുവാൻ കർത്താവ് കൃപ ചെയ്തു. കൂടാതെ ഒരു യോഗത്തിന് പോകാൻ ഒരുങ്ങുകയും ആ സമയത്ത് ഉണ്ടായ ഒരു അപകടത്തിൽ നിന്ന് കർത്താവ് വിടുവിക്കുകയും ചെയ്തു. ഇതെല്ലാം മനസ്സിൽ ഉയർന്നു വന്നു. യാത്രയിൽ ബസ്സിൽ ഇരുന്നു കൊണ്ട് എന്നെ കരുതുവാൻ, കാക്കുവാൻ, പാലിപ്പാൻ യേശു എന്നും മതിയായവൻ എന്ന ഹൃദയത്തിൽ കുറിച്ചിട്ടു. യോഗസ്ഥലത്തെത്തി വിശ്രമവേളയിൽ ഈ പാട്ട് എഴുതി പൂർത്തിയാക്കി അവിടെ പഠിപ്പിക്കുവാൻ കർത്താവ് കൃപ ചെയ്തു. അനേകായിരങ്ങൾക്ക് ആശ്വാസം നൽകിയ ഈ ഗാനം ഓർത്തുകൊണ്ട് കർത്താവിനെ സ്തുതിക്കുന്നു. ഈ അനുഭവഗാനം എവർക്കും തുടർന്നു ആശ്വാസമായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടെ. എന്നെ കരുതുവാൻ, കാക്കുവാൻ, പാലിപ്പാൻ യേശു എന്നും മതിയായവൻ. എന്നെ കരുതുവാൻ, കാക്കുവാൻ, പാലിപ്പാൻ യേശു എന്നും മതിയായവൻ. വരും ആപത്തിൽ നൽ തുണ താ, പെരും പാപത്തിൽ നൽ തണൽ താ. വരും ആപത്തിൽ നൽ തുണ താ, പെരും പാപത്തിൽ നൽ തണൽ താ. ഇരുൾ മൂടുമൻ ജീവിത പാതയിലും തരും വെളിച്ചവും അഭയവും താ. ഇരുൾ മൂടുമൻ ജീവിത പാതയിലും തരും വെളിച്ചവും അഭയവും താ. എന്നെ കരുതുവാൻ, കാക്കുവാൻ, പാലിപ്പാൻ യേശു എന്നും മതിയായവൻ. എന്നെ കരുതുവാൻ, കാക്കുവാൻ, പാലിപ്പാൻ യേശു എന്നും മതിയായവൻ. എന്റെ ഭാരങ്ങൾ തൻ ചുമലിൽ വച്ചു ഞാനിന്നു വിശ്രമിക്കും. ദുഃഖവേളയിലും പുതുഗീതങ്ങൾ ഞാൻ പാടി ആനന്ദിച്ചാശ്വസിക്കും. ദുഃഖവേളയിലും പുതുഗീതങ്ങൾ ഞാൻ പാടി ആനന്ദിച്ചാശ്വസിക്കും. എന്നെ കരുതുവാൻ, കാക്കുവാൻ, പാലിപ്പാൻ യേശു എന്നും മതിയായവൻ. എന്നെ കരുതുവാൻ, കാക്കുവാൻ, പാലിപ്പാൻ യേശു എന്നും മതിയായവൻ. വിണ്ണിൽ വാസസ്ഥലം ഒരുക്കി വരും പ്രാണപ്രിയൻ വിരവിൽ. വിണ്ണിൽ വാസസ്ഥലം ഒരുക്കി വരും പ്രാണപ്രിയൻ വിരവിൽ. അന്നു ഞാനവൻ മാർവിൽ മറഞ്ഞിടുമേ, കണ്ണീർ പൂർണ്ണമായി തോന്നിടുമേ. അന്നു ഞാനവൻ മാർവിൽ മറഞ്ഞിടുമേ, കണ്ണീർ പൂർണ്ണമായി തോന്നിടുമേ. എന്നെ കരുതുവാൻ, കാക്കുവാൻ, പാലിപ്പാൻ യേശു എന്നും മതിയായവൻ. എന്നെ കരുതുവാൻ, കാക്കുവാൻ, പാലിപ്പാൻ യേശു എന്നും മതിയായവൻ.